ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെസ്മീറ്ററിൻ്റെ പുതിയ പരിപാടിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് മറൈൻ ഡ്രൈവിലാട്ടോ ഉള്ളത്. അപ്പോൾ എറണാകുളത്തുള്ള മറൈൻ ഡ്രൈവിലാണ് ഇപ്പം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ കൊറോണ കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്കാണ് മറൈൻ ഡ്രൈവ് ഓപ്പൺ ആയത്. ഇവിടെ നല്ല തിരക്കാണുണ്ടോ? ഭയങ്കര തിരക്കാണ്. പിന്നെ ഒരുപാട് ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. നേരത്തെ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഫുള്ള് ബോട്ട് സർവീസാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് മറൈൻ ഡ്രൈവിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. ഈ ഒരു വലിയ ഗ്രൗണ്ടാണ് ഇത്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഫുള്ള് മറൈൻ ഡ്രൈവിലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പേൻ പാർക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊച്ചിയിൽ പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ ഈ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ട് ഇങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട് വേറെ ബിൽഡിംഗ് ഒന്നും പണിയാതെ. വണ്ടി ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ തന്നെ മറൈൻ ഡ്രൈവിലേക്ക് ഒരു എൻട്രി ഉണ്ട് കേട്ടോ. അപ്പം നല്ല തിരക്കാന്ന് തോന്നുന്നു, നമുക്ക് എന്തായാലും കയറി നോക്കാം. നല്ല തിരക്കാണ് കേട്ടോ മറൈൻ ഡ്രൈവിൽ. ഇതിനു മുമ്പ് ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. ഇതിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് നവംബറിൽ ഓപ്പൺ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ തിരക്ക് വന്നിരിക്കുന്നത് ക്രിസ്മസിൻ്റെ ആട്ടോ. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഡേ ആണിത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ധാരാളം സന്ദർശകർ എത്താറുണ്ട്. കൂടാതെ ഇവിടെ ധാരാളം ഷോപ്പിംഗ് സ്ഥലങ്ങളും ഭക്ഷണശാലകളും സ്ഥിതി ചെയ്യുന്നു. ഇത് നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു ബോട്ട് സർവീസ് ആട്ടോ. എല്ലാത്തരം ബോട്ടുകളും ഉണ്ട് ഇവിടെ. ഇപ്പം പല റേറ്റിലും ഉള്ള സർവീസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കൊച്ചിയിലെ പ്രശസ്തമായ മറൈൻ ഡ്രൈവിൽ നിന്നാണ് എല്ലാ ബോട്ടുകളും പുറപ്പെടുന്നത്. കൊച്ചിക്കായലിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന മറൈൻ ഡ്രൈവ് പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കും പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിലേക്ക് ആട്ടോ പോയാലേക്ക്, ബോട്ട് ജെട്ടിയുടെ സൈഡിലേക്ക് പോയില്ല, അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നല്ല തിരക്കാണ്, ഭയങ്കര ആൾക്കാരാണ്. പിന്നെ ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ, ഗ്രൗണ്ട് ഫുള്ള് പാർക്കിംഗ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നടന്നൊന്ന് കാണാം. കായലിൻ്റെ തീരത്ത് കൂടി ഉള്ള കാൽനടപ്പാത ഇവിടെ കേരള ഹൈക്കോടതിയുടെ മുൻപിൽ നിന്ന് തുടങ്ങി രാജേന്ദ്ര മൈതാനം വരെ നീളുന്നു. നിരവധി ചലച്ചിത്രങ്ങളുടെ ചിത്രീകരണങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഒരു പ്രധാന ആകർഷണവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് മറൈൻ ഡ്രൈവ്. അറബിക്കടലിൻ്റെ തീരത്തായി കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തെ പ്രധാന ആകർഷണങ്ങൾ ഇവിടുത്തെ ചീഞ്ഞുമലകളും മഴവിൽ പാലവുമാണ്. തിരക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഓരോരോ സ്ഥലത്ത് പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പോലീസുകാരും അവിടെ ഇവിടെയായിട്ട് നിൽപ്പുണ്ട്. ഇത് മറൈൻ ഡ്രൈവിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡോക്ടർ APJ അബ്ദുൽ കലാം സാറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്പോൺസർ ചെയ്തതാണ്. മറൈൻ ഡ്രൈവിലൊക്കെ നല്ല പണി നടക്കും കേട്ടോ, നല്ല അടിപൊളിയാക്കുവാണെന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് വർക്കിൻ്റെ ഒക്കെ ഓരോരോ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2021 മറൈൻ ഡ്രൈവിൻ്റെ ഫേസൊക്കെ ഒന്ന് ഫുള്ള് മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കൊച്ചിക്കായലിലെ നിരവധി ദ്വീപുകൾ ചേർന്ന അതിസുന്ദരമായ സ്ഥലമാണ് കൊച്ചി. ബോട്ടുകളും ഫെറികളുമാണ് ഈ ദ്വീപുകൾ സന്ദർശിക്കാനുള്ള പ്രധാന മാർഗം. സഞ്ചാരികളുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും അനുസരിച്ച് വ്യത്യസ്തമായ ബോട്ടുകൾ മറൈൻ ഡ്രൈവിലുണ്ട്. ജലഗതാഗത വകുപ്പിൻ്റെ ഫെറികളാണ് അവയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞത്. മറൈൻ ഡ്രൈവ്, വൈപ്പിൻ, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങളിൽ ഫെറി യാത്ര ചെയ്യാൻ. മറൈൻ ഡ്രൈവിൻ്റെ ഒരു സൈഡിലെത്തിട്ടോ, അതായത് ബോട്ട് ജെട്ടി സൈഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡിൽ, ഇതിൻ്റെ അപ്പുറത്താണ് ബോട്ട് ജെട്ടി. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് വരെ എത്തി, ഇവിടം വരെയാണ് ഇതിൻ്റെ ഉള്ളൂട്ടോ. അപ്പോൾ ഈ സൈഡ് മുതൽ അങ്ങേ അറ്റം വരെ ഫുള്ള് ബോട്ട് സർവീസാണ്. പിന്നെ ഫുള്ള് വർക്കും നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ബോട്ട് സർവീസാണ്, ഒരുപാട് ബോട്ട് സർവീസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. നേരത്തെ ഇത്രയും ബോട്ടുകളൊന്നും ഇല്ലായിരുന്നു. ഇനി നമുക്ക് നേരെ ബോട്ട് ജെട്ടിയുടെ ആ സൈഡിലേക്കും കൂടെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കൂടെ നമുക്ക് പോയി കാണാം കേട്ടോ. സർവീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഓഫ് ബോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് പാസഞ്ചർ ബോട്ടുണ്ട്, പിന്നെ സിംഗിൾ ബോട്ടുകളുണ്ട്, രണ്ട് പേർക്ക് പോകാവുന്ന സ്പീഡ് ബോട്ടുകളുണ്ട്. അങ്ങനെ എല്ലാത്തരം ബോട്ടുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള റേറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള പാസഞ്ചർ ബോട്ടാണ് 100 രൂപയാണ് പറയുന്നത്. ഇവിടെ നിന്ന് അരമണിക്കൂർ ഫുള്ളി കൊണ്ടുപോയി ചുറ്റിക്കാണിക്കുന്ന കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ബോട്ട് സർവീസ് എടുത്തില്ല. ഞാൻ പണ്ട് ഇവിടുത്തെ ബോട്ട് സർവീസ് കയറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വലിയ സെറ്റപ്പ് ഒന്നുമില്ല അത്. പിന്നെ നമ്മൾ ചെറിയ ബോട്ടും കൊണ്ടൊക്കെ പോകുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
ഇഷ്ടമാണ് ടോം മറൈൻ ഡ്രൈവിലെ മഴവിൽപ്പാലം. അപ്പം ഇവിടെയാണ് ഒരുപാട് ആൾക്കാർ കയറി നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതുപോലത്തെ മഴവിൽപ്പാലത്തിലായിരിക്കും നല്ല തിരക്കുകൾ വരുന്നത് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് ചെറിയ പിള്ളേർ കുറച്ച് സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. പേനകളും ഈ മാലയൊക്കെ ഉണ്ടാക്കുന്ന മുത്തും അതുപോലത്തെ സാധനമൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ നിന്ന് കൊച്ചിൻ്റെ അടുത്ത് നിന്ന് രണ്ട് പേന മേടിച്ചു. കൊച്ചിക്കായലിലെ കുറേ സ്ഥലം കരയോട് ചേർത്ത് രൂപപ്പെടുത്തിയെടുത്ത മറൈൻ ഡ്രൈവ് എന്ന പേര് തന്നെ മുംബൈ മറൈൻ ഡ്രൈവിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഈ മഴവിൽപ്പാലത്തിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു സൺസെറ്റ് കാണാൻ സാധിക്കും കേട്ടോ. മഴവിൽപ്പാലത്തിലാട്ടോ കൂടുതലും തിരക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാരെ രണ്ടു മൂന്ന് പേര് മഴവിൽപ്പാലത്തിന് നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെയാണ് ആൾക്കാർ കൂടുതൽ വരുന്നത് തന്നെ. ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമാണ് ഈ പാലം. ഒരുപാട് വഴിയോര കച്ചവടക്കാരും അല്ലാത്ത ഷോപ്പുകളൊക്കെ മറൈൻ ഡ്രൈവിലുണ്ട് കേട്ടോ. നേരെ ബോട്ട് ജെട്ടിയുടെ സൈഡിലേക്ക് അട പോണ. ഇപ്പം നല്ല തിരക്കാണ് ഇവിടെ, നല്ല തിരക്കും നല്ല പൊടിയും ഉണ്ടോ. ഒരുപാട് പോലീസുകാർ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്, എല്ലാവരും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കൂട്ടം കൂടി നിൽക്കുന്നവരെയൊക്കെ വൈകുന്നേരങ്ങളിലും നടക്കാനിറങ്ങാനും വന്നിരിക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്ക് വന്നതാണ്, അല്ലെങ്കിൽ ഇത്രയും തിരക്ക് വരില്ല. അത്യാവശ്യം ഒരു സൈലൻറ്റ് ഏരിയ ആണ്. നമുക്ക് കായലോരത്ത് നമുക്ക് സൺസെറ്റ് നോക്കി ഈവനിങ് ഇരിക്കാൻ നല്ലൊരു വൈബായിരിക്കും. നല്ല അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റൂട്ടോ. അപ്പോൾ ആദ്യം സണ്ണൊന്ന് മറഞ്ഞു പോയായിരുന്നു മേഘത്തിൽ, എന്നിട്ടിപ്പം വീണ്ടും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വൈകിട്ട് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റൂട്ടോ. എന്തായാലും നോക്കാം. കായൽക്കാറ്റ് ഏറ്റ് കായലോളങ്ങളുടെ സൗന്ദര്യവും സൂര്യാസ്തമയവും കണ്ട് മറൈൻ ഡ്രൈവിലൂടെയുള്ള സായാഹ്ന സവാരി മനോഹരമായ ഒരു അനുഭവമായിരിക്കും. ഇതാണ് കേട്ടോ നമുക്ക് വീഡിയോയിൽ കിട്ടിയ സൺസെറ്റ്. നമുക്ക് വീഡിയോ കാണുന്ന പോലെയെല്ലാം കുറച്ചും കൂടെ അടിപൊളിയാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ. വീഡിയോയിൽ നമുക്ക് ആ സൺസെറ്റിൻ്റെ ഒരു ശരിക്കും ഭംഗി അങ്ങ് വന്നിട്ടില്ല. സണ്ണൊക്കെ വളരെ ചെറുതായിട്ടാണ് വന്നിരിക്കുന്നത്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ സണ്ണൊക്കെ നല്ല വലുതായിരുന്നു. ഇതാണ് അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ സൺസെറ്റ്. ഇപ്പം 6 മണിയാകുന്നുള്ളൂ കേട്ടോ, 5:55 ആയുള്ളൂ. അപ്പോൾ 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെയാണ് ഇവിടുത്തെ സൺസെറ്റ് കാണാൻ സാധിക്കുന്നത് ഈ സമയത്ത്. അതായത് ഇപ്പം നേരത്തെ രാത്രി ആവുമല്ലോ, അതുകൊണ്ട് 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് സൺസെറ്റ് കിട്ടും. അപ്പോൾ സൺസെറ്റൊക്കെ ശരിക്കും കാണാനുള്ള ഒരു 6 മണിക്ക് മുമ്പ് എന്തായാലും മുന്നോട്ടോ. ഇന്ന് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് സൺസെറ്റ് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സൺസെറ്റ് കഴിഞ്ഞു കേട്ടോ, വെക്കം അങ്ങ് പോയി. ഇത് ക്യാമറയിൽ അത്ര നന്നായിട്ട് കിട്ടിയില്ല. നമുക്ക് ശരിക്കും കാണുമ്പോൾ സണ്ണ് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. നമ്മുടെ ക്യാമറയിൽ സണ്ണ് വളരെ ചെറുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും ഒന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സൺസെറ്റ് ഇവിടെ കിട്ടും കേട്ടോ. ഇനി നമ്മളിവിടെ ജസ്റ്റ് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നടന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ പോവാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ കണ്ടിട്ട് നേരെ പോയേക്കാം. ഇതിവിടുത്തെ രണ്ടാമത്തെ മഴവിൽപ്പാലമാണുണ്ടോ. ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ ഇന്നാലും നല്ല ലുക്കാണ്. നമുക്ക് കായലും എല്ലാ പ്ലേസും നല്ല ലുക്കിൽ നമുക്ക് ഈ പാലത്തിൻ്റെ മേളിൽ കയറിയെന്ന് കാണാൻ പറ്റും. ഇത് സൺസെറ്റ് അങ്ങ് താഴ്ന്നു കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണ്. സൺസെറ്റ് അങ്ങ് താഴ്ന്നു കഴിഞ്ഞിട്ട് മേഘങ്ങളിലേക്ക് റെഡ് കളർ അടിച്ച് കഴിയുമ്പോൾ വന്ന ഒരു സൂപ്പർ ലുക്കാണിത്. അടിപൊളിയാട്ടോ. നല്ല ഡാർക്ക് സ്കൈ ആയിട്ടോ, ഡാർക്കിൽ ഓറഞ്ച് കളറായിട്ട് നല്ല കിടുവാണ്. നമുക്ക് മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ, താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ഇട്ട് തുടങ്ങി ലൈറ്റും വന്ന് മുകളിലെ ഒരു ഓറഞ്ച് കളറും എല്ലാം കൂടെ ഒരു നല്ലൊരു ഫ്രെയിമാണ് നമുക്ക് അവിടെ കിട്ടുന്നത്.
രാവിലെ ഒരുപാട് ആൾക്കാർ നടക്കാനും വാക്കിങ്ങും ജോഗിങ്ങിനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈവനിങ് സൺസെറ്റ് ഈവനിങ് വൈബ് ആസ്വദിക്കാൻ വരുന്നവരാണ് കൂടുതലും. കൊച്ചിക്കാർക്ക് കൊച്ചി എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് കൊച്ചിയിലെ മറൈൻ ഡ്രൈവ്. കൊച്ചിയിലെത്തുന്ന വിനോദസഞ്ചാരികളിൽ മറൈൻ ഡ്രൈവ് സന്ദർശിക്കാതെ മടങ്ങുന്നവർ വിരളമായിരിക്കും. ഇവിടെ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങി കേട്ടോ. സമയം 6:30 ആയിട്ടുള്ളൂ, എന്നാലും അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആൾക്കാരൊന്നും പോയി തുടങ്ങിയിട്ടില്ല, ആൾക്കാർ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ബോട്ടിംഗ് സർവീസുകളൊക്കെ ക്ലോസിംഗിലേക്ക് പോവാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അതാണ് ഇപ്പോൾ ഇത്ര ഇരുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. സമയം 6:30 ആയിട്ടുള്ളൂ, ഒരുപാട് രാത്രി ചെയ്തിട്ടത്, അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഇപ്പോഴാണ്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയത്, അതായത് വണ്ടി പാർക്ക് ചെയ്ത ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മളിവിടെ കൊണ്ട് വീഡിയോ ഷോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ കാണാം.